ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ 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 മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 9ാമത്തെ ദിവസം ഭഗവത്ഗീത അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. നമ്മളിന്ന് 9ാമത്തെ അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇതാണ് നമ്മുടെ അധ്യായം 9. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? അർജുനന്റെ ചോദ്യം ഉത്തരങ്ങളാണ് ഭൗതിക പ്രപഞ്ചം എന്താണ്? ആത്മാവെന്നാൽ എന്താണ്? ആരാണ് യജ്ഞദേവത? ഭൗതിക പ്രപഞ്ചം എന്താണ്? ദേവന്മാർ എന്താണ്? അർജുനൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു അല്ലേ? അർജുനൻ എന്ത്? ആരാണ് യജ്ഞദേവത? എങ്ങനെയാണ് കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഭഗവാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തു അർജുനന്റെ. അല്ലേ? എല്ലാം കൊടുത്തിട്ടില്ല, പക്ഷെ കുറച്ച് ചോദ്യങ്ങൾ ക്ലിയർ ആക്കി കൊടുത്തുന്നല്ലേ. ബ്രഹ്മം എന്നാൽ എന്താണ്? ബ്രഹ്മാവിനെ പറയുന്നതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞില്ലേ. വേറെ നമ്മൾ എന്തിനെ കൂടി പറയുന്നുണ്ട്? ബ്രഹ്മം പഠിച്ചല്ലോ. ബ്രഹ്മം സാക്ഷാത്കാരം, പരമാത്മാ അവ്യക്തമായ ഭാവത്തെ, ഭഗവാന്റെ പരമസത്യത്തിന്റെ അവ്യക്ത ഭാവത്തെ നമ്മള് ബ്രഹ്മം എന്ന് പറയും അല്ലെ. പിന്നെ നമ്മള് എന്തൊക്കെ പഠിച്ചു? ബ്രഹ്മം, പിന്നെ വേറെ എന്താ നമ്മള് പഠിച്ചതെന്നല്ലേ? ചന്ദ്രൻ ധരിക്കുന്നതിന്റെ പ്രാധാന്യം. അത് ലാസ്റ്റ്. അതിനു മുന്നേ നമ്മളെ ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. മരണസമയത്ത് ഭഗവാനെ സ്മരിക്കേണ്ട പ്രാധാന്യം കുറിച്ച് പറഞ്ഞു നമ്മൾ അല്ലെ. മരണസമയത്ത് ഇന്നലത്തെ അധ്യായത്തിൽ അതായത് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞതാണ് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കേണ്ട പ്രാധാന്യത്തെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉടനെ തന്നെ പ്രാപിക്കുന്നു. നമ്മൾ എന്താലോചിച്ച് മരിക്കും നമ്മൾ, അല്ലെങ്കിൽ അതായിട്ട് തീരും. നമ്മൾ കുറെ പൈസയൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ആൾക്കാരിൽ കുറെ പൈസയൊക്കെ ഇരിക്കണം. ഈശ്വര ഞാൻ മരിക്കുമ്പോ എന്താവുന്ന ആലോചിച്ചാൽ നമ്മൾ എന്തായിട്ട് ജനിക്കും? കോക്രോച്ച് ആയിട്ട് ജനിക്കും. പൈസിരിക്കുന്ന അളമാരില് കോക്രോച്ച് ആയിട്ട്, പാറ്റയായിട്ട് നമ്മൾ ജനിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തിനെ കുറിച്ച് ആലോചിക്കുന്നോ നമ്മൾ അതായിട്ട്. ഇന്നലെ നമ്മൾ ഭരത മഹാരാജാവിന്റെ കഥ പറഞ്ഞു അല്ലെ. മാനിനെ കുറിച്ച് ചിന്തിച്ചപ്പോ മാനായിട്ട് ജന്മം എടുത്തു. മനുഷ്യനായിട്ട് ജനിക്കും. ഭഗവാന് ഭക്ഷണം കുറെ ചിന്തിച്ചാൽ നമ്മൾ ആരായിട്ട് ജനിക്കും? കുറുമ്പായിട്ട് ജനിക്കും.
അപ്പൊ നമ്മള് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? നമ്മളപ്പോ ബന്ധപ്പെട്ടിട്ടാണ് നമ്മള് ജന്മം എടുത്ത്. മക്കളെ കുറിച്ച് ചിന്തിച്ചാല് നമ്മൾ ആ വീട്ടില് ഒന്നുകിൽ ആ വീട്ടിൽ തന്നെ കുട്ടികളായിട്ട് ജനിക്കും, അതല്ലെങ്കിൽ നമ്മൾ ആ വീട്ടില് പട്ടിയായിട്ട് ജനിക്കും. അങ്ങനെ കേട്ടിട്ടുള്ളത്. ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞതൊന്നല്ല, ഞാനിങ്ങനെ ഓരോ ക്ലാസ്സുകൾ കേട്ടിട്ടുള്ളത് പറഞ്ഞാട്ടോ, അങ്ങനെ പറഞ്ഞ ഓരോരുത്തരുടെ ക്ലാസ്സിൽ കേൾക്കുന്നതാണ്, അല്ലാതെ ബുക്കിൽ ഞാൻ വായിച്ചിട്ട് പറയുന്നതല്ല കേട്ടോ അത് ഇങ്ങനെ. അതുകൊണ്ട് അത് എത്രത്തോളം അങ്ങനെയാണെന്ന് അറിയില്ല, പറയുന്നത് അങ്ങനെയാണ്, ഓരോ ക്ലാസ്സിൽ പറയുന്ന കേൾക്കുന്നതാണ്, ഓരോ ഗുരുക്കന്മാര് പറഞ്ഞ് കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. മക്കളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് ഒന്നുകിൽ ആ വീട്ടിൽ തന്നെ കൊച്ചുമക്കളായിട്ട് നമ്മൾ ജന്മമെടുത്ത് വരും വീണ്ടും, അതല്ലെങ്കിൽ നമ്മൾ ആ വീട്ടില് പട്ടിയായിട്ട് ജനിക്കും, കാരണം അവർക്ക് കാവലായിട്ട് നമ്മൾ നിൽക്കുന്ന പറയുന്നത് അങ്ങനെ. അപ്പൊ നമ്മൾ എന്ത് മാത്രം ആലോചിക്കും, ഇതൊന്നും നമ്മൾ വേണ്ട, നമ്മൾ ഭഗവാനെ കുറിച്ച് ആലോചിക്കുക, അതാണ് കൺഫ്യൂഷൻ ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തായാലും അപ്പൊ നമ്മള് പിന്നെ നമ്മൾ എന്താ പറഞ്ഞപ്പോ ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ധ്യാനിക്കേണ്ടത്? വ്യക്തിയായിട്ട് ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ അല്ലെ. സർവജ്ഞൻ, ആദിപുരുഷൻ, സർവനേതാവ്, ആത്മാവിനേക്കാൾ ചെറുതായ എല്ലാത്തിനെയും പരിപാലിക്കുന്നവൻ, ചിന്തിക്കുന്നതിനപ്പുറം ഉള്ള വ്യക്തി, പിന്നെ ദിവ്യനും. പിന്നെ ഭഗവാന്റെ ലോകത്തെ കുറിച്ചും പിന്നെ ഭൗതികമായ ലോകത്തെ കുറിച്ചും തമ്മിലുള്ള വ്യത്യാസം ഭഗവാൻ പറഞ്ഞു തന്നല്ലേ അല്ലേ? എന്താണ് പറഞ്ഞത്? ലോകം ലോകം ദുഃഖപൂർണ്ണവും പറഞ്ഞു. ഭഗവാന്റെ ലോകം എന്താണ്? ചിന്താമണി ധാമം. ഭഗവാന്റെ ധാമം എന്താണ്? അവിടെ ചെന്നാൽ തിരിച്ചു വരണ്ടെന്നാ ഭഗവാൻ പറഞ്ഞത് അല്ലെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട, പിന്നെ അത് അക്ഷയമായിട്ടുള്ളതാണ്, അവ്യക്തമായിട്ടുള്ളതാണ്, പരമമായ സ്ഥാനമാണെന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ ഭഗവാനെ കുറിച്ച് ചില സൂചനകളൊക്കെ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത് ഇവിടെ? അതിന് മുന്നൊരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്. പിന്നെ ഓംകാരത്തെ കുറിച്ച് ഇവിടെ അത് പറഞ്ഞപ്പോഴാ നമ്മള് സാധാരണ എല്ലാം ഓം എന്ന് പറഞ്ഞത് ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന അല്ലേ? അപ്പൊ നമ്മള് എല്ലാ മന്ത്രത്തിന്റെ മുന്നിലും നമ്മൾ എന്ത് പ്രയോഗിക്കുന്നുണ്ട്? ഓം പറയുന്നുണ്ട്, ഓം നമ ശിവായ അല്ലെ. പക്ഷെ ഈ മഹാമന്ത്രത്തിന്റെ മുന്നിൽ നമ്മൾ എന്ത് പറയുന്നില്ല? ഓം പറയുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ നാമമായതുകൊണ്ട്. ഭഗവാന്റെ നാമമാണ് അന്തർലീനമാണിതില്. തുടങ്ങുന്നോണ്ടാണോ മാതാജി? അല്ല, അതില് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം എന്താണ്? അന്തർലീനമായിട്ടുള്ളത് ഇതില് അതാണ് മഹാമന്ത്രമായത്. അതുകൊണ്ട് ഇതിന്റെ ഒപ്പം നമ്മൾ എന്ത് പറയുന്നില്ല? ഇത് പറയുന്നില്ല. എനിക്ക് മനസ്സിലായി. ഇത് ഞാൻ വിചാരിച്ചു ഇന്നലത്തെ അധ്യായത്തിലുള്ളത് അത്. അപ്പൊ അതുകൊണ്ട് അതില് പറയുന്നില്ല, ബാക്കി മന്ത്രങ്ങളുടെ മുന്നിൽ വരുന്നത് അതുകൊണ്ടാട്ടോ. അപ്പൊ നമ്മള് പിന്നെ വേറെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന യോഗനിഷ്ഠന് ഭഗവാൻ സുപ്രാപ്യനാണ് പറഞ്ഞു. പിന്നെ നമ്മൾ 4 കാര്യങ്ങളില്ലേ, സ്വർഗം കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ വേദപഠനം ചെയ്യുക, യജ്ഞങ്ങൾ ആചരിക്കുക, പിന്നെന്താണ് യജ്ഞ പഠനം നടത്തുന്നതും വേദപഠനം ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഭക്തിമാർഗം കൊണ്ട് കിട്ടും. കിട്ടും. അത് കൂടാതെ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകാനും സാധിക്കും അല്ലെ. ഭഗവാന്റെ ലോകത്തിൽ പോകാനും സാധിക്കും. അപ്പൊ നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട, എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ സേവനം എല്ലാതും കിട്ടുന്നുള്ള നമ്മൾ പഠിച്ചു. ഇനി നമ്മള് 9ാമത്തെ അധ്യായത്തിലേക്ക് പോകാണ്. അധ്യായം 9 രാജഗുഹ്യ. ഗോപിചന്ദനത്തിന്റെ കാര്യം കൂടി പറഞ്ഞായിരുന്നു. ചന്ദനത്തിന്റെ പ്രത്യേകതയും കൂടി പഠിച്ചു നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ. ഗോപിചന്ദനം എന്താണ്? ഗോപീചന്ദനം ധരിച്ചാൽ 1000 അശ്വമേധ ഫലമുണ്ട്. യമരാജൻ അടുത്ത് വരില്ല. മഹാത്മ്യം കേൾക്കുന്നവർ എല്ലാ കർമ്മബന്ധങ്ങളിൽ മുക്തനാവും. ധരിക്കുന്നയാൾ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നു. പിന്നെ യമരാജന് പ്രവേശിക്കാൻ സാധിക്കില്ല. നമ്മൾ യമരാജൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ലോകത്തിൽ പോയാൽ നമ്മൾ ഈ ശരീരത്തിലാണ് അവിടെ ഇരിക്കുക.
നാരായണ രൂപത്തിൽ. അല്ല, ഭഗവാന്റെ രൂപത്തിൽ. ഭഗവാന്റെ രൂപത്തിൽ. അല്ലേ? സന്തോഷമാണ്, സുഖമായില്ലേ നമുക്ക്? നമ്മൾ കാലിന്റെ ഇതാണ് അത്. ഭഗവാന്റെ ലോകത്ത് പോയാൽ നമുക്കും ഏത് രൂപമായിരിക്കും? അവിടത്തെ രൂപമായിരിക്കും. ഈ ശരീരം ഇല്ല, ഭഗവാന്റെ ഇവിടെ മാത്രമേ ഇതുള്ളൂ നമുക്ക്. ഈ ഗോപിചന്ദ്രനും ഭഗവാന്റെ കാലിന്റെ രൂപമാണെന്നല്ലേ പറഞ്ഞത്? ഗോപിചന്ദനം ധരിക്കുന്നത് നമ്മള് ഭഗവാന്റെ പാദമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. ഗോപിചന്ദനം തുളസി. അങ്ങനെ. പിന്നെ നമ്മൾ അടുത്ത അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം, 9ാമത്തെ അധ്യായം, ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം. പിന്നെ നടുക്ക് വരുന്ന അധ്യായം, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇവിടെ വെക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ് നമ്മള് ടേസ്റ്റ് ഉള്ളത് അല്ലെ? നമ്മള് സാൻഡ്വിച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോ അതാണ് എവിടെ വരുന്നത്, സെന്ററിൽ വരുന്നത്. അപ്പൊ അതേപോലെ സെന്ററിൽ വരുന്ന അധ്യായമാണ് 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം. പറയുമ്പോ തന്നെ ഒരു എന്താ പറയാ, ഇത്തിരി ഭയങ്കര പവറുള്ള ഒരു അധ്യായമാണത്. രാജവിദ്യ രാജഗുഹ്യയോഗം ആണ് പറയുന്നത്. ഈ രാജവിദ്യ വിദ്യകൾ എന്ന് വെച്ചാൽ നമ്മള് പ്രവൃത്തി എന്നും പറയാം അല്ലെ, വിദ്യ. അപ്പൊ രാജവിദ്യ എന്ന് പറഞ്ഞാല് എന്താണ് പറയാ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും രാജാവായിട്ടുള്ളത്, അതായത് വിദ്യകളുടെ രാജാവ്. പിന്നെ രാജഗുഹ്യം എന്ന് വെച്ചാൽ എന്താണ്? രഹസ്യമായിട്ടുള്ളത്. രഹസ്യങ്ങളില് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം, അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ഈ അധ്യായത്തില്. എന്തിനെ കുറിച്ചായിരിക്കും അപ്പൊ അത്? ഇപ്പൊ നമുക്ക് ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്താ മനസ്സിലായിട്ടുള്ളത്? ഏറ്റവും രഹസ്യമായിട്ടുള്ളതും ഏറ്റവും ചെയ്യുന്നത്, ഏറ്റവും പ്രവൃത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും എന്തായിരിക്കും? ഭക്തിയെ കുറിച്ച് തന്നെയായിരിക്കും പറയുന്നത്. ഭക്തിയെ കുറിച്ച് പിന്നെ ഭഗവാനൊന്നും പറയില്ലല്ലോ ഭഗവത്ഗീതയില്. വേറെ എന്താണ്? നാമജപം. അത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്തിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? ഭക്തിയുടെ സേവനം. നാമജപമൊക്കെ വരും അതില്. ഭക്തിയുടെ സേവനം, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തില് 9ാമത്തെ അധ്യായം. അതാണ് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. അതാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഭഗവാനെ പോലും ആകർഷിക്കാന്ന് പറയുമ്പോ അതിന് അത്രയും ശ്രേഷ്ഠത ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്. ഇതാണ് ഭഗവാൻ ഇന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവീക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വോ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഇതില് ശ്ലോകങ്ങൾ കുറെ കൊടുത്തിട്ടില്ല, കാരണം വെച്ചാൽ ഇത് പ്രധാനപ്പെട്ട അധ്യായമുണ്ട്, കുറച്ച് കൂടുതൽ ശ്ലോകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിലത് ശ്ലോകം ഇല്ലാതെ അതിന്റെ അർത്ഥം മാത്രം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ചിലത് വായിക്കാം, പ്രധാനപ്പെട്ടത് നമുക്ക് പോകാം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? അർജുന, നീ ഒരിക്കലും എന്നോട് അസൂയായിട്ടില്ല. അതുകൊണ്ടാണ് ഈ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ഭൗതിക ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഇവിടെ പണ്ട് മീൻസ് നമ്മൾ തുടങ്ങുന്ന സമയത്ത് അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞത്? അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ പറഞ്ഞു അല്ലെ? എന്താണ് പറഞ്ഞത്? നീ എന്റെ മിത്രമാണ്, ഭക്തനുമാണ്, അതുകൊണ്ടാണ് നിനക്ക് ഞാനിത് പറഞ്ഞു തരാൻ തെരഞ്ഞെടുത്തെന്ന് ഭഗവാൻ ഏത് അധ്യായത്തിൽ പറഞ്ഞു? 4ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു ഇല്ലേ? എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത്? അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു, നമ്മൾ ഓർമ്മയുണ്ടോ പഠിച്ചത്? നീ മിത്രവും ഭക്തനുമായത് കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ അർജുനൻ തെരഞ്ഞെടുത്തു. ഇവിടെ ഭഗവാൻ അർജുനനോട് എന്താ പറയണത്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല, അതുകൊണ്ടാണ് ഈ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ 9ാമത്തെ അധ്യായത്തിൽ എത്തിയപ്പോ ഭഗവാൻ പറയണം, പിന്നെയും ഭഗവാൻ കുറെ കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അർജുനന് ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അർജുനന് ഭഗവാനോടുള്ള ഭക്തി കൂടിക്കൊണ്ട് വരുന്നു എന്നല്ലാതെ ഒരിക്കലും അർജുനന് ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. കാരണം ഭഗവാൻ അറിയാം അത്. ഭഗവാൻ പരമാത്മാവായിട്ട് ആരുടെ ഉള്ളിലുണ്ട്? അർജുനന്റെ ഉള്ളിലുണ്ട് അല്ലെ? അർജുനന്റെ
ഋഷികേശനാണ് ഭഗവാൻ. അർജുനൻ ചിന്തിക്കുന്നതൊക്കെ ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാം. ഭഗവാൻ അറിയാം അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനന് ഈ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പറഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ പറഞ്ഞത്? ഈ ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഈ ജ്ഞാനം, ആ രഹസ്യമായ ജ്ഞാനം മനസ്സിലാക്കുക. അതെന്ത് ചെയ്യാം നമ്മള്? അത് പ്രാക്ടിക്കലാക്കുക, അത് നമ്മൾ പ്രാവർത്തികമാക്കുക. നമ്മൾ അറിവ് നേടാൻ വേണം, രഹസ്യമായ അറിവ് അത് നേടി നമ്മളത് പ്രാക്ടിക്കലാക്കുക. പ്രാവർത്തികമാക്കുമ്പോൾ എന്ത് സാധിക്കും? അത് നമ്മളെ ഈ ഭൗതികമായ ജീവിതത്തിലെ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നമ്മളെ സഹായിക്കും എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നമ്മൾ എന്തും വേണം? നമ്മൾ പ്രാവർത്തികമാക്കേ വേണം. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എങ്ങനെയാണ്? രാജവിദ്യയാണ്, വിദ്യകളുടെ രാജാവാണ് ഈ ജ്ഞാനം. പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതുമാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. പിന്നെ ഇതിന് എങ്ങനെയാ ഇതിന്റെ ഗുണം പറയുന്നത്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. ഇതിന് നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ എന്തുകൊണ്ട് സാധിക്കും? ഇതുകൊണ്ട് സാധിക്കും. അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യന്റെ പരമമായ ധർമ്മം ഭഗവത് സേവനം, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം. അപ്പൊ അത് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. പിന്നെ നമുക്ക് തന്നെ പ്രത്യക്ഷാവഗമം ധർമ്മ്യം എന്നാ പറഞ്ഞത്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇത് ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതുമാണ്, പിന്നെ പവിത്രമായിട്ടുള്ളതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നതായത് കൊണ്ട് തന്നെ അത് ധർമ്മത്തിന്റെ പരിപൂർണതയുമാണ്, ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അടുത്തതിൽ പറയാനാ ഭഗവാൻ ഈ എന്തിനെ പറയുന്നത്? അപ്പൊ ഭക്തിയുടെ സേവനത്തെ കുറിച്ച്. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ പറഞ്ഞതില് വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തില് ഈ പറഞ്ഞ കാര്യത്തില് ഭക്തിയുടെ സേവനത്തില് വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. എങ്ങനെയാണെങ്കില്? ഈ ഭക്തിയുടെ സേവനത്തില് വിശ്വാസമില്ലാതെ വരുമ്പോ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് എത്തേണ്ടതായിട്ട് വരും. ഇനി ഭഗവാൻ പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇനി ഭഗവാനോട് എന്താ പറയുന്നത്? ഈ അവ്യക്തമായ രൂപത്തില് ഭഗവാന്റെ അവ്യക്തമായ രൂപത്തിൽ എന്നാ പറയുന്നത്. ഭഗവാന്റെ രൂപം അവ്യക്തമായിട്ടൂടെ പറയാൻ കാരണം എന്താണ്? ഭഗവാൻ അവ്യക്തനാണോ? അല്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? നമ്മളെ ഇന്ദ്രിയങ്ങള് പൂർണ്ണമല്ലാത്തത് കൊണ്ട്, പരിശുദ്ധമല്ലാത്തത് കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയുന്നത് അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും ഭഗവാനിലാണ് നിലനിൽക്കുന്നത്, സർവഭൂതങ്ങളും ഭഗവാനിലാണ്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്ന പറയുന്നത്. ഭഗവാനിലാണ് എല്ലാതും സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഏതിലാണ് പറഞ്ഞത്? മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ആ മുത്ത് കാണുന്നു എന്നുള്ളൂ, നൂല് നമ്മൾ കാണുന്നില്ല. അതാണ് ആര്? ഭഗവാൻ.
ആ നൂല് പോലെയാണ്. നൂലിന് നമുക്ക് കാണാൻ സാധിക്കില്ല, മുത്ത് ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന കാണും. അതേപോലെ തന്നെ ഭഗവാൻ ഇവിടെ അവ്യക്തമായ രൂപത്തില് ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾക്ക് പക്ഷെ എന്ത് സാധിക്കില്ല, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതിന്റെ അർത്ഥം എന്തല്ല, ഭഗവാന് രൂപമില്ല എന്നല്ല, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് അതിന്റെ അർത്ഥം. ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ളതല്ല. എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്? ഭക്തിരസാമൃത സിന്ധു, ഭഗവാനെ കുറിച്ച് നമ്മളെ ഭക്തിയെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് ഇത്. ഭക്തിരസാമൃത സിന്ധു, രൂപഗോസ്വാമിയുടെ ഒരു ബുക്കാണ്. നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന് പറയും, ഭക്തി രസാമൃത സിന്ധു. അതിൽ പറയുന്നുണ്ട്, അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്ഗ്രാഹ്യമിന്ദ്രിയഹി സേവോന്മുഖേഹി ജിഹ്വാതോ സ്വയമേവാസുരത്യതഃ പറഞ്ഞിട്ടുണ്ട് നമ്മളിൽ. അതായത് എന്താണ്, നമ്മൾ സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചെല്ലാം നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, നമ്മൾ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമാക്കി മാറ്റണം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗ പ്രഭാവം നോക്കൂ, സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാന്റെ യോഗ പ്രഭാവം നോക്കാനാ പറയണത്. അപ്പൊ ഭഗവാൻ സൃഷ്ടിജാലങ്ങളൊന്നും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തില് ഭഗവാൻ ഇങ്ങനെ ഫുള്ള് നിറഞ്ഞു നിൽക്കാണ്. എല്ലാത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്, സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാനിലല്ല സ്ഥിതി ചെയ്യുന്നത്, ഭഗവാന്റെ യോഗാപ്രഭാവം നോക്കാനാ പറയുന്നത്. കാരണം എല്ലാതും എങ്ങനെയാണ്, ഇതൊക്കെ ഈ ഗ്രഹവ്യൂഹങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാതും ഭഗവാന്റെ ശക്തിയിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാതും പരിപാലകനാണ് ഭഗവാൻ, സർവവ്യാപിയുമാണ് ഭഗവാൻ. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല എന്നിട്ടും ഭഗവാൻ, പക്ഷെ എങ്ങനെയാണ്, ഭഗവാനിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം. അപ്പോ എല്ലാതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലെ, പക്ഷെ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ഭൂതങ്ങളുടെയും പരിപാലകനാണ്, സർവവ്യാപിയാണ് ഭഗവാൻ. പക്ഷെ എങ്കിലും ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. ഭഗവാൻ ആരാണ്, ഇതിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ഭഗവാൻ ഇതിന്റെ അംശമല്ല, ഭഗവാനാണ് എന്ത്, ഇതിന്റെ ഉത്ഭവസ്ഥാനം എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തതിൽ ഭഗവാൻ എങ്ങനെയാണ് എന്താണ് പറഞ്ഞു, ഇവിടെ എന്താണ് പറയുന്നത്, എപ്രകാരമാണ് ഈ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാന് സ്ഥിതി ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഇത്രയും പറഞ്ഞാലും ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാന് സ്ഥിതി ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് നമുക്കൊരു ഉദാഹരണം ഭഗവാൻ പറഞ്ഞിരുന്നത് എങ്ങനെയാണ്, ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു, അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ്, അപ്പൊ ഇവിടെ ആകാശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, ആകാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പറയാ, ആകാശം എന്ന് പറയുന്നത് മനുഷ്യന് അനുമാനിക്കാവുന്ന വിപുലമായ ഒരു പ്രതിഭാസമാണ് എന്ത്, ആകാശം എന്ന് പറയുന്നത്. ആകാശത്തിലുള്ള വായു അല്ലെങ്കിൽ കാറ്റ് പ്രപഞ്ചത്തിലെ മഹത്തായ ആവിർഭാവം. അത് ഇപ്പൊ വായുവിന്റെ ചലനം നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എല്ലാ പദാർത്ഥങ്ങളും ചലിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും അവിടെ എന്തുണ്ട്, കാറ്റുണ്ട്, വായു ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ആ വായു, ആ കാറ്റ് എപ്പോഴും എവിടെ തന്നെ നിലനിൽക്കുന്നത്, ആകാശത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്, അതിനപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തില് പരമമായിട്ടുള്ള എല്ലാതും ഭഗവാനെ ആശ്രയിച്ചു നിൽക്കുന്നു, എല്ലാതും ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്. ഭഗവാന്റെ സമ്മതമില്ലാതെ, ഭഗവാന്റെ അറിവില്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും മെനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ എല്ലാതും ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്, എല്ലാതും ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. പക്ഷെ എന്താണ്, ഒരു പുൽക്കൊടിക്ക് പോലും ഭഗവാന്റെ സമ്മതമില്ലാതെ അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ എപ്രകാരമാണോ കാറ്റ് ആകാശത്തിൽ നിലനിൽക്കുന്നത്, നമുക്കത് കാണാൻ സാധിക്കില്ല, പക്ഷെ നമുക്കതിന്റെ മറ്റുള്ള വസ്തുക്കളുടെ എന്താ പറയാ സമ്പർക്കം, നമുക്കത് ചലനം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് എന്ത്, ഭഗവാനും എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അടുത്തതിൽ ഭഗവാൻ പറയുന്നത്, പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനവും ആരുടെ അധീനതയിലാണ്, ഭഗവാന്റെ തന്നെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്.
അതായത് നമ്മൾ പഠിച്ചു 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് എന്താ പറഞ്ഞത്, ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് നമ്മൾ കണ്ടു അല്ലെ. അതൊക്കെയാണ് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികളുടെ നേതൃത്വത്തിലാണ് എന്ത് നടക്കുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. പിന്നെ ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ എങ്ങനെ നടക്കുന്നത്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്. അതായത് ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ എന്താ സംഭവിക്കുക, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. ഭഗവാൻ ശ്വാസം വിടുമ്പോ ഈ പ്രപഞ്ചം മുഴുവൻ എന്ത് വരാണ്, ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഒരു ശ്വാസം വലിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതാകണം, എല്ലാതും ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. ഭഗവാൻ ശ്വാസം വിടുമ്പോ, നമ്മളിപ്പോ ഒരു ശ്വാസം എടുത്ത് ഒരു ശ്വാസം വിടുന്ന സമയം, അതേപോലെ ഭഗവാൻ ശ്വാസം എടുത്ത് വിടുന്നത് എത്രയാണ്, കുറേ വർഷങ്ങളുണ്ട്. അതിനൊരു കണക്കുണ്ട്, പഠിക്കാം നമുക്ക് പിന്നീട്. അപ്പൊ അങ്ങനെ ശ്വാസം എടുക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇതൊക്കെ എന്താണ്, ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. തിരിച്ച് ശ്വാസം വിടുമ്പോ വീണ്ടും ആവിർഭവിക്കുകയും ചെയ്യും. ഇതൊക്കെ ആരുടെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇനി അടുത്തതില് ഭഗവാൻ പറയുന്നത്, ധനഞ്ജയ ഈ കർമ്മങ്ങൾക്കൊന്നും, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാൻ ചെയ്യുന്ന ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ ഭഗവാനെ ബന്ധിക്കുവാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കർമ്മത്തിനും ഭഗവാനെ ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ഭൗതിക പ്രവർത്തനത്തോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഈ പറഞ്ഞ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഒരു ഉദാസീനനെ പോലെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്, ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മളിത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഭഗവാൻ ഇവിടെ ഒരു പണിയും ഇല്ല, ഒരു പ്രവൃത്തിയും ഭഗവാൻ ഇല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല പറയുന്നത്. എന്താണ്, ഭഗവാൻ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭഗവാൻ എന്തില്ല, ആസക്തി ഇല്ല. അതിനോട് എന്താണ്, ഭഗവാൻ വിരക്തനാണ്. അതില് എല്ലാത്തിനും ഉദാസീനനായിട്ട്, ഒന്നിനോടും എന്തില്ല, മമത ഇല്ല എന്ന് പറയാം നമുക്ക്. ഒന്നിനോടും ഭഗവാൻ ഒരു അടുപ്പമില്ല. എല്ലാത്തിനും എങ്ങനെയാണ്, ഉദാസീനനായിട്ടാണ് ഭഗവാൻ അത് ചെയ്യുന്നു എന്നല്ലാതെ ഭഗവാൻ അതിനൊക്കെ വിരക്തനായിട്ടാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. സ്പീഡ് കൂടുണ്ടോ ഞാൻ പറയുന്നതിൽ നിന്ന്? മാതാജി കുറച്ച് കുറക്കണം. ചെറുതായിട്ട് ചെറുതായിട്ടല്ലേ കുറച്ച് സ്പീഡ് കൂടുതലാണ്. പറയുമ്പോ എനിക്ക് തോന്നി എഴുതാൻ കഴിയുന്നില്ല. സ്പീഡ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ പറയായിരുന്നു നിങ്ങൾക്ക്. കാരണം എനിക്ക് ശ്ലോകം വായിച്ചു പോകുമ്പോ ഒന്ന് സ്ലോയിൽ പോകും, പക്ഷെ അല്ലാതെ വായിക്കുമ്പോൾ വന്നത്. അപ്പൊ എനിക്ക് ഫീൽ ചെയ്തോണ്ടാണ് ഞാൻ ചോദിച്ചത്. രക്ഷ പറയണം, പറഞ്ഞത് ഇപ്പൊ ഒന്നുകൂടെ പറഞ്ഞാൽ നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. നമ്മള് 4ാമത്തെ തൊട്ട് ഏതൊട്ട് പറയണം? 4ാമത്തെ തൊട്ട് പറയില്ല, 1, 2 ഉണ്ടായതല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ്, ഭഗവാൻ അവ്യക്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്, എല്ലാം ഭഗവാനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല, അവയിലല്ല ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണതല്ലാത്തത് കൊണ്ട്, അപൂർണമായത് കൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്താ പറഞ്ഞത്, ഈ സൃഷ്ടിജാലങ്ങള് എല്ലാതും എങ്ങനെയാണ്, ഭഗവാന്റെ തന്നെ അംശമാണ്. എല്ലാതും ഭഗവാനിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷെ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ് ഭഗവാൻ എന്ന് പറയണം. എല്ലാതും ഭഗവാനിൽ തന്നെയാണുള്ളത്. പക്ഷെ ഭഗവാൻ ഇതിന്റെ അംശമല്ല, ഭഗവാനിൽ നിന്നാണ് എല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ ക്ലിയർ ആക്കി തരാണ്. എന്നിട്ട് അടുത്ത ശ്ലോകത്തില് ഭഗവാൻ 6ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു, ആകാശത്തില് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും പോലെയാണ് എല്ലാ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിൽ വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തില് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ എല്ലാ സൃഷ്ടികളും എക്കാലത്തും ആരിൽ തന്നെ വിശ്രമിക്കാണ്, ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നു എന്നുള്ളത് ഭഗവാൻ അവിടെ പറയാണ്.
അടുത്തതിൽ എന്താ പറഞ്ഞത്? എല്ലാതും ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്താണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. അപ്പൊ എല്ലാതും ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ തന്നെ അധീനതയിലാണ് എല്ലാതും. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് ആവിർഭവിക്കുകയും ചെയ്യുന്നു, തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ ഈ പ്രവർത്തനം മുഴുവൻ നടത്തുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ 3 പുരുഷ വിസ്തരങ്ങളിലൂടെ. അതാണ് നമ്മൾ പറഞ്ഞ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തികൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ 3 വിഷ്ണുമൂർത്തികളാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ ആ വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ പ്രപഞ്ചം ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു. ആവിർഭവിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു, ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ ഇത് മുഴുവൻ എന്താണ്? ഇത് മുഴുവൻ ഉള്ളിലേക്ക് പോകും. ശ്വാസം ഭഗവാൻ വിടുമ്പോ വീണ്ടും ഈ പ്രപഞ്ചം വരും. രാത്രി ആകുമ്പോ, അതായത് ബ്രഹ്മാവിന്റെ ആയിട്ടാണ് കമ്പയർ ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും മനസ്സിലാക്കുക, ഭഗവാൻ ഒരു ശ്വാസം വലിക്കുമ്പോ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. ഒന്നുമില്ല, ഫുള്ള് ബ്ലാങ്കായി. പിറ്റന്നാള് വീണ്ടും ഭഗവാൻ ശ്വാസം വിടുമ്പോ ഈ പ്രപഞ്ചം മുഴുവൻ വീണ്ടും വരും. അങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ ആവിർഭാവം തിരോഭാവം നടക്കുന്നത് അതൊക്കെ നടക്കുന്നത് ആരുടെ ഇഷ്ടത്തിനാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നതെന്നും ഭഗവാൻ പറയണ്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഈ കർമ്മങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കില്ല. ഒന്നിനോടും ബന്ധപ്പെടാതെ ഉദാസീനനായിട്ടാണ് ആര് കഴിയുന്നത്? ഭഗവാൻ നിൽക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? മയാത്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പറയുന്നത് അർജുനനോട് പറയാണ്, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ശക്തിവിശേഷങ്ങൾ, ഭഗവാന്റെ വിശേഷ ശക്തിയിൽ ഒരെണ്ണാണ് അതില് ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ശക്തികൾ. അതിലൊരു ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുന്നത്. നമുക്കറിയാം 84 ലക്ഷം ജീവാത്മാക്കളെ. ഈ ചരാചരങ്ങൾ എല്ലാത്തിനെയും ഭഗവാന്റെ ഈ നിർദ്ദേശത്തിനനുസരിച്ചാണ് ആര് സൃഷ്ടിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ ആര് പ്രവർത്തിക്കുന്നത്? ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്താണോ അത് അതേപടി ആര് ചെയ്തു പോകും? ഈ പ്രപഞ്ചത്തിൽ ഭൗതിക പ്രകൃതി ചെയ്തു പോകുന്നു. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. ഇവിടെ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ ഭഗവാനെ മൂഢന്മാരെല്ലാം നിന്ദിക്കും. കാരണം എന്താണ്? എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്തുകൊണ്ടാണ്? ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. എല്ലാറ്റിനും ഈശ്വരനാണ് ഞാൻ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാത്തിനും കാരണനായിട്ടുള്ള ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ അല്ലെ, ആ ഗോവിന്ദനെയാണ് ഗോവിന്ദനായ ഭഗവാനെയാണ് ആര് ഭജിക്കുന്നത്? ബ്രഹ്മസംഹിതയില് സ്തുതിക്കുന്നത്, ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. ആ ഭഗവാനെ കുറിച്ച്, ആ ഗോവിന്ദനെ കുറിച്ച്, സർവ്വകാരണങ്ങൾക്കും കാരണനായ ഭഗവാനെ കുറിച്ച് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല? മൂഢന്മാർക്കറിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ അവരെന്താ വിചാരിക്കുന്നത്? ഇതൊരു സാധാരണ ഒരു മനുഷ്യനാണെന്ന് വിചാരിച്ചുകൊണ്ട് അവര് ഭഗവാനെ എന്ത് ചെയ്യും? നിന്ദിക്കും. എന്തുകൊണ്ടാണ് അത് ചെയ്യേണ്ടി വരുന്നത്? അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ട്, എല്ലാത്തിന്റെയും ഈശ്വരനായിട്ടുള്ള എല്ലാത്തിന്റെയും നിയന്താവാണ് ഭഗവാൻ എന്ന് അറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ നിന്ദിക്കും. മൂഢന്മാരായിട്ടുള്ളവര് ഭഗവാനെ നിന്ദിക്കും. ഭഗവാനെ വെറും ഒരു മനുഷ്യനാണെന്നാണ് ആര് കണക്കാക്കുന്നത്? ഇത്തരത്തിലുള്ള മൂഢന്മാര് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാവിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ കൃതിയും മോഹിനിയും ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികള്, ഈ മൂഢന്മാരില്ല, കഴിഞ്ഞ ശ്ലോകം മൂഢന്മാരെന്നല്ലേ പറഞ്ഞത്? മൂഢന്മാർ, ആ മൂഢന്മാര് നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളെല്ലാം അവർ ആകൃഷ്ടരാകും. അപ്പൊ ഇങ്ങനെ ഭഗവാനെ നിന്ദിക്കുമ്പോ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ആസുരങ്ങളായിട്ടുള്ള
ഇത്തരത്തിലുള്ള മോഹിതരായിട്ടുള്ള വ്യക്തികള് നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളെല്ലാം അവർ ആകൃഷ്ടരാകുന്നു. മാത്രമല്ല ആ വ്യാമോഹ അവസ്ഥയിൽ അവർക്ക് ഇപ്പൊ എന്താണ് ശരിയും തെറ്റുമൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അജ്ഞാനികളാണ് അവര്. ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തവരാണ് അവര്. മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം അവരെ പാഴായി പോകും. അവര് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പ്രതീക്ഷകൾ ഉണ്ടാവും, ഫലോദിഷ്ട കർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങൾ ഉണ്ടാവും, ജ്ഞാനാർജനം ഉണ്ടാവും. കുറച്ച് ജ്ഞാനം നേടിയതൊക്കെ അവരെന്താവും, ഒക്കെ പാഴായി പോകും. എന്തുകൊണ്ടാണ് അവര് ഭഗവാനെ നിന്ദിക്കുന്നുണ്ട്, ഭഗവാനെ മനുഷ്യരായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് മൂഢന്മാരാണ്. അത്തരത്തിലുള്ളവര് നേടിയ ആ ജ്ഞാനവും എല്ലാം അവരുടെ പാഴായിട്ട് പോകും. ഇനി മഹാത്മാക്കളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്, മൂഢന്മാരെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്, മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അല്ലയോ പാർത്ഥ, ഇവിടെ ഭഗവാനോട് അർജുനനോട് പറയാണ് ഭഗവാൻ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, അതായത് വ്യാമോഹം ബാധിക്കാത്തവര്, നമ്മൾ ഈ പറഞ്ഞ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളെ ആരാണ് സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് അവർ. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യനാണ്, പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇവിടെ വ്യാമോഹം ബാധിക്കാത്തവരെ, വ്യാമോഹം ബാധിച്ചവരെയാണ് ആര് മൂഢന്മാരെന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ മൂഢന്മാരെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അവര് എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് അവസരം കിട്ടുന്നില്ല. നമ്മൾ കണ്ടു കഴിഞ്ഞ ശ്ലോകത്തില്. അവര് മൂഢന്മാരാണ്, അവര് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ച് പറയാനിവിടെ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളോ അവരെ സംരക്ഷിക്കുന്നത് ദൈവിക പ്രകൃതിയാണ്. അപ്പൊ വ്യാമോഹം ബാധിച്ചവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ രണ്ട് ശക്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞെന്താണ്, ഭഗവാന്റെ ബഹിരംഗ ശക്തി, ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് അവിടെ പറഞ്ഞത് അല്ലെ. ഇവിടെ ഭഗവാന്റെ രണ്ട് ശക്തികളെ കുറിച്ച് പറയുന്നതാണ്. ഭഗവാന്റെ ഒന്ന് മാറ്റുള്ള ഭഗവാന്റെ ശക്തി ദൈവിക ശക്തി, അതായത് അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും, രണ്ടാമത്തത് ബഹിരംഗ ശക്തി, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ളത് ദുർഗാദേവി, മഹാമായയും യോഗമായയും. മഹാമായ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവിയാണ്. പിന്നെ യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാണ്. അപ്പൊ ഇവിടെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് എന്ന് പറയുന്നത് ആരെയാണ്? വിശിഷ്ടാത്മാക്കളെ കുറിച്ച്, മഹാത്മാക്കളെ കുറിച്ച്, അല്ലെങ്കിൽ മുക്താത്മാക്കളെ കുറിച്ചാണ് പറയുന്നത്. അവരുള്ളവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞാൽ അവർ ആരാൽ സുരക്ഷിതരാണ്? രാധാറാണിയാൽ സുരക്ഷിതരാണ്. അവര് എങ്ങനെയാണ്? സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാൻ ആദി കാരണനാണ്, സർവഭൂതങ്ങളുടെയും ആദി കാരണനാണ് ഭഗവാൻ, അവ്യനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. സർവഭൂതങ്ങൾക്കും ആദി കാരണം ഭഗവാനാണ്, അവ്യനായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവർ എന്ത് ചെയ്യും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ മഹാത്മാക്കളെ ആരാണ് സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി അല്ലെങ്കിൽ യോഗമായാണ് അവരെ സംരക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, അത് ദുർഗാദേവിയുടെയും രാധാറാണിയുടെയും ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരോ? അപ്പൊ അത് രണ്ടും ഒരേ രീതിയിലാണോ? അല്ല, ദുർഗാദേവി എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിന്റെ, ഭൗതിക പ്രപഞ്ചത്തിന്റെ, നമ്മളെ ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നതാണ് ആര്? ദുർഗാദേവി. നമ്മൾ ഈ ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നത് ദുർഗാദേവിയാണ്. അതുകൊണ്ട് ദുർഗാദേവി, നമ്മൾ മായാലോകം എന്നും പറയാം, ദേവീധാമം എന്നും പറയും നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്. ഈ അന്തരംഗ ശക്തി, അതായത് രാധാറാണി എന്ന് പറയുന്നത് ആത്മീയ ലോകം, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ എവിടെയാണ്? ആത്മീയ ലോകങ്ങളാണ്. ഗോലോക വൃന്ദാവനാണ് ആര് നിയന്ത്രിക്കുന്നത്? ഭഗവാന്റെ രാധാറാണിയുടെ നിയന്ത്രണത്തിലുള്ളത്. ദുർഗാദേവി ഈ ഭൗതിക ലോകം നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ രണ്ട് ശക്തികൾ, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാവരെയും ശരിയായ വഴിക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ആര്? ദുർഗാദേവിയെ.
അപ്പൊ ഈ മഹാത്മാക്കൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു, മഹാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അവര് ഭഗവാൻ സർവ്വഭൂതങ്ങൾക്കും ആദി കാരണം അവ്യയനുമായ പരമപുരുഷനാണെന്ന് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. അവരെങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? അവരെല്ലായ്പ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടിരിക്കും. നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ മഹാത്മാക്കള്, ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ സുരക്ഷിതരായിട്ടുള്ള ഈ മഹാത്മാക്കൾ എപ്പോഴും എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും അവര്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭഗവാനെ കീർത്തിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭഗവാന്റെ ഭക്തന്മാരെന്ത് ചെയ്യും? എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേയിരിക്കും. നിശ്ചയദാർഢ്യത്തോടെ അവരെന്ത് ചെയ്യും? പ്രയത്നിച്ചുകൊണ്ടിരിക്കും. ഉത്സാഹത്തോടെ അവർ ഭഗവാന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആര് പ്രണമിക്കുന്നു? ഭഗവാന്റെ മഹാത്മാക്കളായിട്ടുള്ള, അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഭഗവാനെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എങ്ങനെയാണ് ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കുന്നതെന്ന് പറയാണ്. ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും അവര് എന്ത് ചെയ്യും? ഭഗവാനെ നിരന്തരം ആരാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയുന്നത്? പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ചാണ്. പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാം ആര് തന്നെ? ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. പവിത്രമാകുന്നതും പ്രണവം ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇവിടെ പറയുന്നത് എല്ലാത്തിന്റെയും, ഈ ലോകത്തിന്റെ അച്ഛനാണ്, അമ്മയാണ്, രക്ഷകനാണ്, പിതാമഹനാണ്, എല്ലാതും ഭഗവാൻ തന്നെയാണെന്നാണ്. എല്ലാ റോളും ആരാണ് ഇവിടെ നോക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. പവിത്രമാകുന്നതും ഭഗവാനാണ്. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. പ്രണവം ഋക്ക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെ? എല്ലാം ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇതാണ് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ പോകുന്നതാണ്. ഇനി അടുത്തതിൽ എന്താ ഭഗവാൻ പറയുന്നത്? ലക്ഷ്യവും ഭഗവാനാണ്. അപ്പൊ എല്ലാവരുടെ ലക്ഷ്യവും ആരാണ്? എല്ലാവരുടെ ലക്ഷ്യവും ഭഗവാൻ തന്നെയാണ്. ഭരണകർത്താവും ആര് തന്നെ? ഭഗവാൻ തന്നെ. പ്രഭുവും ആരാണ്? ഭഗവാനാണ്. സാക്ഷി ആരാണ്? നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയാണ് ആര്? ഭഗവാൻ. നമ്മുടെ ഉള്ളില് പരമാത്മാവായിരിക്കുന്ന ഭഗവാനാണ് നമ്മൾ ചെയ്യുന്ന നല്ലതായാലും ചീത്തയായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ് ആര്? ഭഗവാൻ. വാസസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും വാസസ്ഥാനം ഭഗവാനാണ്. എല്ലാവരുടെയും ആശ്രയവും ആര് തന്നെ? ഭഗവാൻ തന്നെ. ഉറ്റമിത്രവും ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെ? ഞാൻ തന്നെ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അപ്പൊ എല്ലാവരുടെ ലക്ഷ്യം ഭഗവാനാണ്. ഭരണകർത്താവ് ഭഗവാനാണ്. പിന്നെ സാക്ഷി, വാസസ്ഥാനം, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും സാക്ഷിയും ഭഗവാനാണ്. നമ്മുടെ വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം, സൃഷ്ടി, സംഹാരം എല്ലാറ്റിന്റെ അടിസ്ഥാനം എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. പിന്നെ ശാശ്വതമായ ബീജം, നമുക്ക് എല്ലാവർക്കും ശാശ്വതമായ ബീജം പ്രദാനം ചെയ്തതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. ഈ പ്രപഞ്ചത്തിലെ മുഴുവനും ആരാണ്? ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും എല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഒന്നും ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തതായിട്ട് ഒന്നും എവിടെ ഇല്ല? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും ഭഗവാനാണ്. മഴ നിർത്തുന്നതും ഭഗവാൻ തന്നെയാണ്. അമൃതമായിട്ടുള്ളതും മൃത്യുവായിട്ടുള്ളതും ഭഗവാനാണ്. ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്?
എന്നിൽ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളിലൂടെ ഭഗവാൻ എന്താ പറഞ്ഞത്, മഴ സമയത്ത് മഴയായിട്ട് വരുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ആ മഴ ഇല്ലാതാക്കുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടുന്നതും നിലനിർത്തുന്നതും അല്ലെങ്കിൽ ആ കുറയ്ക്കുന്നതും എല്ലാം ആര് തന്നെ? അതായത് മരണം സംഭവിക്കുന്നതും അത് മൃത്യുവായിട്ട് വരുന്നതും അമൃതമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്, ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തതും ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒന്നും എവിടെ ഉണ്ടാവില്ല, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇല്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ നമുക്ക് തീർത്ത് പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങള്, നമ്മൾ സ്വർഗീയ സുഖങ്ങളില്ല, നമുക്ക് പുണ്യകർമ്മങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, പുണ്യസുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വേദപഠനം നടത്താം. പിന്നെ സോമപാനം ചെയ്യുക, ഒരു പ്രത്യേകം ഒരു പാനം ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർ ഒരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് അവരും ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ വേദപഠനം നടത്തും സോമപാനം ചെയ്താലും അവര് ആരെ തന്നെയാണ് ശരിക്കും ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അങ്ങനെ അവർ ചെയ്യുമ്പോ പാപത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകത്തിൽ, അതായത് ഇന്ദ്രന്റെ ലോകത്ത് പോയിട്ട് അവർ സ്വർഗത്തില് ദിവ്യസുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇങ്ങനത്തെ, അതായത് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ? വേദപഠനം ചെയ്യാ, സോമപാനം ചെയ്യാ, പിന്നെ നമ്മൾ യജ്ഞങ്ങളൊക്കെ പറഞ്ഞല്ലോ ഇന്നലെ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോയിട്ട് ജന്മം എടുക്കും? പുണ്യലോകത്ത് പോകും, അതായത് സ്വർഗലോകത്ത്, ഇന്ദ്രന്റെ ലോകത്തിൽ പോകും. അത് മുഴുവനും നമുക്ക് അവിടെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ അവിടെ നിന്ന് പോന്നിരിക്കണം എന്ന് മാത്രം. അടുത്ത ശ്ലോകത്തിൽ അതാ ഭഗവാൻ പറയുന്നത്, തേതാം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച്, അപ്പൊ നമ്മള് ആ സ്വർഗീയ ലോകത്ത് പോയി സ്വർഗീയ സുഖങ്ങളെല്ലാം അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോ, എന്നിട്ട് നമ്മൾ ചെയ്ത ആ പുണ്യകർമ്മത്തിന്റെ ഫലം നഷ്ടപ്പെടുമ്പോ നമുക്ക് എന്താണ്? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ തീരുമ്പോ നമുക്കിവിടെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അവിടെ പറയുന്നത്, ഈ സ്വർഗീയ സുഖങ്ങള് നമ്മൾ കുറെ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഒട്ടേറെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്യും. ആ പുണ്യകർമ്മത്തിന്റെ ഫലം മുഴുവൻ നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ അത് ഫുള്ള് ബാലൻസ് 0 ആയിട്ട് മാറുമ്പോൾ നമുക്ക് എവിടേക്ക് വരേണ്ടതായിട്ട് വരും? പിന്നെ ഈ നശ്വരമായ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരും. നമ്മള് ആ ഭൂമിയിലേക്ക് വരും. വീണ്ടും നമ്മൾ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഫലം നാം അനുഭവിക്കാനായിട്ട് പുണ്യലോകത്തിലേക്ക് പോകും. അങ്ങനെ നമുക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറൊന്നും നമുക്കപ്പൊ കിട്ടാനില്ല. ഈ അന്വേഷിക്കുന്നവർക്ക്, ഭോഗാന്വേഷികൾക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ അവർക്ക് വേറൊന്നും കിട്ടാനില്ല. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അതായത് അവര് സ്വർഗീയത്തിൽ പോയിട്ട് സുഖങ്ങൾ അനുഭവിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും അവര് ഭൂമിയിലേക്ക് വരും. അങ്ങനെ ഇവിടെ അവർ കർമ്മങ്ങൾ ചെയ്യും. അതിനനുസരിച്ച് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ ഇത്തരത്തിലുള്ളവർക്ക് വേറെ ഒന്നും കിട്ടാനില്ല. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇവിടെ വലിയൊരു സംശയം നമ്മളിവിടെ ഭഗവാൻ തീർത്തിട്ടുണ്ട്. എന്താ ഇവിടെ പറഞ്ഞത്? ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടുകൂടി ആരാണോ ഭഗവാൻ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, ആരാണോ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത് ആരാണോ, അവർക്ക് വേണ്ടതൊക്കെ ആര് നൽകും? ഭഗവാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാനെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു ചെയ്യാൻ ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമ്മൾ പ്രത്യേകം ആരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്കുള്ളത് നിലനിർത്തി തരാൻ ആർക്കറിയാം? അതും ഭഗവാൻ അറിയാം.
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോ എന്തെങ്കിലും കാര്യം ചോദിച്ചിട്ട് അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്കത് വേണ്ടാത്തതായിരുന്നു. കാരണം നമുക്ക് എന്താ വേണ്ടതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമുക്കത് തരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്കത് വേണ്ടാത്തതാണെന്ന് അറിയാം. പിന്നെ നമ്മളിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതും നമുക്ക് ആവശ്യമില്ലാത്തതാണ്, അതുകൊണ്ടാണ് അത് പോയത് അല്ലെ. അപ്പൊ നമുക്ക് ഉള്ളത് ഭഗവാൻ നിലനിർത്തി തരും, നമുക്ക് വേണ്ടത് ഭഗവാൻ നൽകുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ കൂടി പറഞ്ഞെന്ന്? യേപേന്യദേവത ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര്, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവര്, വിശ്വാസത്തോടെ അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ അവരും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരാ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാര് മുഴുവനും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മൾ അവരെ ആരാധിക്കുന്നതും ആരിലേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ അവരാ ചെയ്യുന്നത് എന്തല്ല? വിധിപ്രകാരമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ചെയ്യുന്നത് ശരിയല്ല, അവര് വിധിപ്രകാരമല്ല എന്ന് പറയുന്നത്. കാരണം നമ്മള് എന്ത് ചെയ്താൽ മതി? ഇപ്പൊ നമുക്ക് ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാനിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പൊ നമ്മളൊരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം എത്തും അല്ലെ. അല്ലാണ്ട് നമ്മൾ പ്രത്യേകം മേലേമേലും കൊമ്പുമേലും ഒന്നും പോയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല അല്ലെ. ഒരു വൃക്ഷത്തിന്റെ വെള്ളം ഒഴിക്കുമ്പോൾ ആ വൃക്ഷത്തിന്റെ ഇലകൾക്ക് പ്രത്യേകം വെള്ളം കൊടുക്കണോ, അതിന്റെ ചില്ലകൾക്ക് പ്രത്യേകം വെള്ളം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലായിടത്തേക്കും ആ വെള്ളം എത്തും. അതേപോലെ തന്നെ നമുക്ക് എന്ത് മതി ശരിക്കും? ഭഗവാനെ മാത്രം നമ്മൾ ആരാധിച്ചാൽ മതി. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാ ദേവന്മാരും ആരിലാണ് നിലനിൽക്കുന്നത്? ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാനെ ഉപാസിച്ചാല് എല്ലാ ദേവന്മാരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ദേവന്മാരെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്? ഭഗവാനെ ആരാധിച്ചാല് എല്ലാ ദേവന്മാരെയും നമുക്ക് സന്തോഷിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി ശരിക്കും? ഭഗവാനെ മാത്രം ആരാധിച്ചാൽ മതി. അല്ലാതെ ദേവന്മാരെ ആരാധിക്കുന്നവരും ആര് തന്നെയാണ് ചെയ്യുന്നത്? ഭഗവാനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്നാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം? അവർക്ക് എന്താ സംഭവിക്കുന്നത്? യാന്തി ദേവാവ്രത ദേവാൻ പിത്രാൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാൽ എവിടെ പോയിട്ട് ജനിക്കും? ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. പിതൃപൂജ ചെയ്യുന്നവര് പിതൃക്കളോടൊപ്പം പോയിട്ട് ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവര് അവരോടൊപ്പം പോയിട്ട് ജനിക്കും. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും. അവിടെ ജന്മമെടുക്കും. പിതൃപൂജകൾ ചെയ്യുന്നവര് പിതൃക്കളോടൊപ്പം പോയിട്ട് ജന്മമെടുക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരോ ഭഗവാനോടൊപ്പം ജീവിക്കും. അതിന്റെ വ്യത്യാസം എന്താണ്? മറ്റുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തുണ്ട്? മരണം ഉണ്ട് അല്ലെ. ജനിച്ചാൽ നമ്മൾ മരിക്കണം, ഒക്കെ ഭൗതിക ലോകാണ്. നമ്മൾ അവിടെയൊക്കെ പോയിട്ട് ജന്മം എടുത്താൽ നമ്മൾ മരിക്കുകയും വേണം. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് നമ്മൾ എന്താ ചെയ്യണത്? ജീവിക്കുകയാണ് ചെയ്യണത്. അവിടെ നമ്മള് ജനിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ അവിടെ പോയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? മരണമില്ല, നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയണത്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്, ബുദ്ധി കുറഞ്ഞവരാണെന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എങ്ങനെയൊക്കെ നമുക്ക് ആരാധിക്കാം, എന്തൊക്കെ നൽകാം എന്നൊക്കെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്ത് സ്വീകരിക്കും നമ്മളിൽ നിന്ന്? എന്തൊക്കെ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തായാലും, അത് ഇലയായാലും പൂവായാലും ഫലമായാലും ജലമായാലും അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയാണ്. പക്ഷെ എങ്ങനെയായിരിക്കണം കൊടുക്കേണ്ടത്? ഭക്തിയോടും സ്നേഹത്തോടും കൂടി ആയിരിക്കണം കൊടുക്കേണ്ടത്. ഭഗവാന് സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. അത് ഇലയാകാം, ഇലാന്ന് വെച്ചാൽ തുളസിലയാകാം,
പൂക്കളാകാം, ഫലങ്ങള് പഴവർഗ്ഗങ്ങളാകാം, ജലമാകാം, വെള്ളമാവാം. ഇത് നാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇത് നാലും. അപ്പൊ ഇത് നാലും ഭഗവാന് സമർപ്പിച്ചാൽ ഭഗവാൻ അത് സ്വീകരിക്കും. പക്ഷെ കൊടുക്കേണ്ടത് എങ്ങനെയായിരിക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം നമ്മളത് സമർപ്പിക്കേണ്ടത്. ഭഗവാന് സ്നേഹത്തോടും ഭക്തിയോടും കൂടി എന്ത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കുമെന്ന് പറയാണ്. അപ്പൊ നമുക്കറിയാം, എന്താണ് വിതുര പത്നിയുടെ കഥ കേട്ടിട്ടുണ്ട് അല്ലെ? നമ്മള് എങ്ങനെയാണ് വിതുര പത്നി ഭഗവാനോടുള്ള ആ സ്നേഹം കൊണ്ട് ഭഗവാനെ കണ്ട് മതിമറന്നിട്ട് പഴത്തിന് പകരം എന്താ കൊടുക്കുന്നത്? പഴത്തിന്റെ തോല കൊടുക്കുന്നത്. പക്ഷെ ഭഗവാൻ അത് സ്വീകരിച്ചു. കാരണം എന്താണ്? ഭഗവാനോടുള്ള ഒരു ഭാവം. അവരുടെ ആ ഭാവമാണ് അത് ആരും നോക്കുന്നത്? ഭഗവാൻ നോക്കിയത്. അതുപോലെ തന്നെ ശബരിയുടെ കഥ കേട്ടിട്ടുണ്ടോ? ശബരി ഭഗവാന് നല്ല മധുരമുള്ള മാങ്ങ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ മാങ്ങയും കഴിച്ചു നോക്കിയിട്ട് മധുരമുണ്ടോന്ന് ടേസ്റ്റ് ചെയ്തിട്ടാണ് ആർക്ക് കൊടുക്കുന്നത്? ഭഗവാന് കൊടുക്കുന്നത്. ഭഗവാൻ അതും സ്വീകരിക്കും. എന്തുകൊണ്ടാണ്? ഭഗവാനോടുള്ള ആ ഭക്തി, സ്നേഹം, അതാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഭഗവാന് ഭക്തിയോടും സ്നേഹത്തോടും കൂടി നമ്മൾ എന്ത് സമർപ്പിച്ചാലും, ഇലയായാലും പൂവായാലും ജലമായാലും എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തിനാണ് ഭഗവാൻ അതൊക്കെ ചെയ്യിപ്പിക്കുന്നത് നമ്മളെ? യത്കരോഷിയതശ്നാസി യജ്ജുഘോഷീതദാസിയത് യത്പാസസി കൗന്ദേയ തത്പുരുഷാമതർ. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇവിടെ ഭഗവാൻ പറയുന്നത് ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് നമ്മൾ എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസത്തിലും ഭഗവാനെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ ഓർക്കാതെ ഒരു സെക്കൻഡ് പോലും നമ്മളെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമ്മളോട് ചെയ്യാനായിട്ട് പറയുന്നത്. ഭഗവാൻ ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. കാരണം ഈ പ്രപഞ്ചത്തില് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാതും ആരാണ് തന്നിരിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. നമ്മളെ ഭഗവാൻ സൃഷ്ടിച്ചപ്പോ നമുക്ക് ഓരോരുത്തർക്കും എന്താണോ വേണ്ടത് അത് മുഴുവനും ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്കല്ലാണ്ട് പ്രത്യേകം നമ്മൾ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഈ പ്രപഞ്ചത്തില് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാതും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റേതല്ലാത്തായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. ഇവിടെ ഭഗവാൻ എല്ലാതും ഭഗവാന്റെ കയ്യിലുണ്ട്. അപ്പൊ എന്നിട്ടും ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി. നമ്മൾ എപ്പോഴും ഭഗവാൻ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടുന്ന് തിരിച്ച് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകണം? ഭഗവാന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകണം. അതിനുള്ള വഴികളാണ് ഭഗവാൻ ഈ ചെയ്യുന്നതെല്ലാം. അപ്പൊ നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എങ്ങനെ ചെയ്യണം? അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എല്ലാതും എനിക്ക് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ ജീവിതം ഭഗവാനെ മറന്നിട്ട് ഭഗവാനെ ഓർക്കാത്ത ഒരു സമയം പോലും നമ്മളിൽ ഇല്ലാതിരിക്കുക. ആ രീതിയിൽ നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്താനാണ് ആര് ശ്രമിക്കുന്നത്? ഇവിടെ ഭഗവാൻ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാസ്തി നാ പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്? അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പോൾ എനിക്ക് ആരോടും എന്തില്ല? അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. ഭഗവാൻ എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരുടെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. നമ്മൾ പഠിച്ചു. എല്ലാറ്റിനെയും ഞാൻ സമഭാവനയോടാണ് കാണുന്നത്. പക്ഷേ അവിടെ ഒരു പക്ഷേ പറഞ്ഞിട്ട് എന്താ പറയണത്? ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്? ആരാണോ ഭക്തിയോടുകൂടി എന്നെ സേവിക്കുന്നത്, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അയാൾ എന്റെ സുഹൃത്തായിരിക്കും. ഞാൻ എവിടെയാ അധിവസിക്കുക? അവരുടെ ഉള്ളിലായിരിക്കും ഞാൻ അധിവസിക്കുന്നത്. അവൻ എന്നിൽ അധിവസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആരോടും എന്തില്ല? പക്ഷാപാതോ അസൂയ ഒന്നുമില്ല. എല്ലാത്തിനും സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. എന്നിട്ടും ഭഗവാൻ പറയാണ്, പക്ഷെ എന്നാലും എന്നെ ഭക്തിയോടെ ആരാണ് ആരാധിക്കുന്നത്, ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തുണ്ട്? ഭക്തന്മാരോട് ചെറിയൊരു മമത കൂടുതലുണ്ടെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം.
ഈ ഭക്തന്മാര് എന്ത് ചെയ്താലും ഭഗവാൻ എന്താ പറഞ്ഞ അടുത്തതിൽ ഭഗവാൻ പറയാണ് അപ്പി സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക വ്യവസിതോ ഹി സഹ. ഈ ഭക്തന്മാര് അറിയാതെ ഇപ്പൊ ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ ഭക്തന്മാര് പറയാതെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു പോയി കഴിഞ്ഞാൽ, ദുഷ്കർമ്മം ചെയ്തു പോയി കഴിഞ്ഞാലും അവരെ നമ്മൾ ആരായിട്ട് കാണണം? സാധുവായിട്ട് കാണണം. കാരണം അവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്യും? അവരെ ശരിയായ രീതിയിലേക്ക് നയിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഒരിക്കലും ഭക്തന്മാര് ഫസ്റ്റ് എന്താണ്? ദുഷ്കർമ്മങ്ങൾ ചെയ്യില്ല. എങ്ങാനും ചെയ്തു എങ്കിൽ അത് അവർ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അത് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നാൽ തന്നെ അവരെ സാധുവായിട്ട് തന്നെയാണ് കരുതേണ്ടത്. കാരണം അവരെ നേർവഴിക്ക് നയിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഭഗവാനിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത്യന്തം ഹീനമായ ഒരു പ്രവൃത്തി ചെയ്താൽ പോലും അവര് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവർക്ക് എന്ത് സാധിക്കും? സാധുവായിട്ട് തന്നെ അവരെ കരുതണം. അവർക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മോചനം കിട്ടാനായിട്ടും അവർക്ക് സാധിക്കും. അങ്ങനെ അവരുടെ ദൃഢവിശ്വാസത്തിൽ ശരിയായ രീതിയിൽ വർത്തിക്കുന്നു എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. എന്നിട്ട് അർജുനനോട് എന്താ പറയുന്നത്? കാരണം എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തീം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി എന്നവിടെ പറയുന്നത്. അർജുനനോട് പറയാണ്, ഞാൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തനെ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ എന്നാണ് അർജുനനോട് പറഞ്ഞത്. എന്താ പറയണത്? എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. നമേ ഭക്ത പ്രണശ്യതി എന്നാ പറയുന്നത്. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ ആരോടാണ് പറയുന്നത്? പ്രഖ്യാപിക്കാൻ അർജുനനോടാണ് പറയുന്നത്. ഇപ്പൊ ഇത്രയും ശ്ലോകങ്ങളില് ഭഗവാൻ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ ഭഗവാൻ അർജുനനോട് പറയാണ്, നീ പ്രഖ്യാപിക്കൂ എന്റെ ഭക്തന്മാർക്ക് എന്തില്ല? നാശം സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്? അവിടെ ഭഗവാന് പറഞ്ഞാൽ പോരായിരുന്നു അപ്പോഴും? എന്തുകൊണ്ടായിരിക്കും ഭഗവാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. പറഞ്ഞു എല്ലാവരും. ഭക്തന്മാർക്ക് നാശം ഭക്തന്മാർ പറഞ്ഞാൽ അതിന്റെ വാക്ക് ഭഗവാന് നിഷേധിക്കാൻ പറ്റില്ല. വാക്ക് പാലിക്കണം. ഭക്തന്റെ വാക്ക് പാലിക്കണം. മനസ്സിലാവണം. ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ കൊടുത്ത വാക്ക് പാലിക്കണം. അർജുനൻ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് അല്ലെ? ഭഗവാന്റെ ഭക്തനാണ്. അപ്പോ അർജുനൻ ആരാണ്? ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ ഭക്തൻ പറഞ്ഞാൽ ആര് കേൾക്കും? എപ്പോഴും ഭഗവാൻ കേൾക്കും അല്ലെ? അപ്പൊ നമുക്കറിയാം ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യും, നമുക്കറിയാം. ഇപ്പൊ ഇവിടെ അങ്ങനെ അപ്പൊ അർജുനനോട് പറയണം, നീ പ്രഖ്യാപിക്കൂ എന്തെന്ന്? എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയണത്. നമുക്കറിയാം ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സമയത്ത് ഭഗവാൻ ദുര്യോധനോട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും യുദ്ധത്തില് എന്തെടുക്കില്ല? ആയുധം എടുക്കില്ല എന്ന്. ദുര്യോധനോട് അർജുനൻ പറയും, ഞാൻ ആയുധം എടുക്കില്ല എന്ന്. അപ്പൊ ദുര്യോധനൻ പറയും, ആയുധം എടുത്തില്ലെങ്കിൽ പിന്നെ ഭഗവാനെ വേണ്ട അല്ലെ? ഭഗവാൻ യുദ്ധത്തിന് ആയുധം എടുത്തില്ലെങ്കിൽ പിന്നെ വല്ല കാര്യമുണ്ടോ? അപ്പൊ അർജുനനോട് പറയും, ഞാൻ ആയുധം എടുക്കില്ല, ഒന്നുകിൽ ഞാൻ ഒറ്റയ്ക്ക് വരും, അല്ലെങ്കിൽ എന്റെ സേന വരും. അപ്പൊ ദുര്യോധനൻ നോക്കുമ്പോ ആയുധമില്ലാണ്ട് ഭഗവാൻ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ എന്ത് ചെയ്യും? ദുര്യോധനൻ പറയും, എനിക്ക് സേന മതിന്ന്. ഭഗവാന്റെ സേന, നാരായണ സേന മതി എന്ന് പറഞ്ഞിട്ട് ദുര്യോധനൻ കൊണ്ടുപോകും. അർജുനൻ ഭഗവാനെ കൊണ്ടുപോകും. പക്ഷെ എന്നിട്ടും ഭഗവാൻ യുദ്ധത്തില് ആയുധം എടുത്തു. എന്തിനാണ് ഭഗവാൻ ആയുധം എടുത്തത്? അവിടെ ഭഗവാന്റെ ഭക്തൻ ഭീഷ്മ പിതാമഹൻ ഭീഷ്മദേവൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാനെ വീരരസത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ആ ഭക്തന്റെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ വാക്കവിടെ മാറ്റി, ഭഗവാന്റെ വാക്കവിടെ തെറ്റിച്ചു ഭഗവാൻ. അപ്പൊ ഭക്തന്റെ ആഗ്രഹമാണ് ആര് പ്രാധാന്യം കൊടുക്കുന്നത്? അവിടെ ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആരാണ് നരസിംഹാവതാരം വരുന്നത് ഭഗവാന്റെ. അതുപോലെ പ്രഹ്ലാദൻ ഭഗവാന്റെ ഭക്തനാണ് അല്ലെ? പ്രഹ്ലാദൻ ഭഗവാനിൽ അത്രയും വിശ്വാസമാണ് പ്രഹ്ലാദന്. ഇപ്പൊ പ്രഹ്ലാദന്റെ അച്ഛൻ പ്രഹ്ലാദനോട് ചോദിക്കില്ലേ, ഭഗവാൻ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന പറയുന്നത്, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോ ചോദിക്കും, നിന്റെ ഭഗവാൻ ഇവിടെ ഈ തൂണിലുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പ്രഹ്ലാദൻ എന്ത് പറയും? എന്റെ ഭഗവാൻ തൂണിലുണ്ടെന്ന് പറയും. അപ്പൊ ഭഗവാൻ ആ ഭക്തന്റെ വാക്ക് ശരിയാക്കാൻ വേണ്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? തൂണിൽ നിന്നാണ് ഏതവതാരം വരുന്നത്? നരസിംഹാവതാരം വരുന്നത്.
അപ്പൊ ഭഗവാൻ എപ്പോഴും എന്താണ് നോക്കുന്നത്? ഭക്തന്മാരുടെ വാക്കാണ് ഭഗവാൻ ശരി പാലിക്കാൻ നോക്കുന്നത് അല്ലെ. ഭഗവാനേക്കാളും ഭക്തന്മാർക്കാണ് ആര് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്, നീ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല എന്ന് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറഞ്ഞത്? മാഹി പാർത്ഥാവിപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്ര സ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്റെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ ആശ്രയിക്കുന്നവർ ആരായാലും, അത് അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും ശരി, അവർക്ക് എന്ത് ചെയ്യേണ്ട ഒരു പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താ സ്ത്രീകൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്? കച്ചവടക്കാര്, ശൂദ്രര്. സ്ത്രീകളെ എന്ന് പറയാൻ കാരണം എന്താണ്? അവിടെ എന്തുകൊണ്ടായിരിക്കും? മാതാജിമാരല്ലേ നമ്മുടെ ക്ലാസ്സിൽ കൂടുതല്? ഹരേ കൃഷ്ണ. കൂടുതല് സ്ത്രീകളാവും ചൂഷണം ചെയ്യപ്പെടുന്നത് കൂടുതല്. അല്ല, ഭഗവാന് അവര് ഭഗവാനെ ആരാധിച്ചാൽ എന്താ ഇവിടെ പറഞ്ഞ? സ്ത്രീകൾക്ക് ഒരിക്കലും ഈ വേദപഠനമെല്ലാം നിഷേധിച്ച സമയമായിരിക്കും. എന്ത്? സ്ത്രീകൾക്ക് ഇതൊക്കെ നിഷിദ്ധമാണെന്ന് കരുതിയ കാലല്ലേ? അതെ, അതായത് എന്താ പറയുന്നുണ്ടായിരുന്നു? ആധ്യാത്മവിദ്യയില് സ്ത്രീകൾക്ക് അത്ര പുരോഗതി ഉണ്ടായിട്ടുണ്ടാകത്തില്ല. അതായത് സ്ത്രീകൾ എന്ന് പറഞ്ഞാല് പൊതുവെ സ്ത്രീകൾക്ക് എങ്ങനെ പറയണത്? ബുദ്ധി കുറവെന്നാ പറയണത് അല്ലെ സ്ത്രീകളെ? അങ്ങനെയല്ലേ പറയണത്? ഒന്നാമത് അത് മാത്രല്ല, അതിന്റെ കാരണം പറയണത് ഇവിടെ നമ്മൾ ഈ ശരീരം കൊണ്ടാണ് നമ്മൾ എന്ത് സ്ത്രീയും പുരുഷനുമായിട്ട് മാറ്റുന്നത് അല്ലെ. നമ്മൾ ഈ ശരീരം കൊണ്ടാണ് നമ്മൾ എന്ത് പറയണത്? സ്ത്രീ ആണെന്നും പുരുഷനാണെന്നും തിരിക്കുന്നത് എങ്ങനെയാണ്? ശരിക്കും നമ്മൾ ആരാണെന്ന് പറഞ്ഞു നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. നമ്മൾ ആരാണ്? നമ്മൾ ആരാണ്? നമ്മൾ അല്ലെ, ആത്മാവാണ്. പക്ഷെ നമ്മൾ സ്ത്രീ ആയിട്ടും പുരുഷനായിട്ടും തിരിക്കുന്നത് എങ്ങനെയാണ്? ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെ. ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ സ്ത്രീ ആണെന്നും ഒരാൾ പുരുഷനാണെന്നും പറയുന്നത്. ശരിക്കും നമ്മൾ എല്ലാവരും ആരാണ്? ആത്മാക്കളാണ്. അപ്പൊ ശരിക്കും നമ്മൾ ആത്മാവാണ്. അപ്പൊ സ്ത്രീ ആയാലും പുരുഷനായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും അല്ലെ, ഏത് കുലത്തിൽ ജനിച്ചാലും, ഏത് എന്താ പറയാ സ്ത്രീ ആയിട്ട് ജനിച്ചാൽ, അതായത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ശരീരം കൊണ്ടുള്ള വ്യത്യാസം ഇതൊന്നും എന്തിന് തടസ്സമല്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് തടസ്സമല്ല എന്നാണ് ഭഗവാൻ എടുത്തു പറയുന്നത്. അപ്പൊ സ്ത്രീകളായാലും എന്ന് എടുത്ത് പറയാൻ കാരണം അതുകൊണ്ടാണ്. ഇപ്പൊ പുരുഷനും സ്ത്രീയും എന്ന് പറയുന്നത് വേർതിരിച്ച് നമ്മൾ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ശരീരത്തിന്റെ അടിസ്ഥാനത്തില്. എല്ലാ ജീവാത്മാക്കളും എല്ലാവരും ആരാണ്? ആത്മാവാണ്. പക്ഷെ നമ്മൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വേർതിരിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും, അതായത് താഴ്ന്ന അധമകുലത്തിൽ പിറന്നാലും താഴ്ന്ന കുലത്തിൽ അല്ലെങ്കിൽ ഉയർന്ന കുലത്തിൽ പിറന്നാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ആരായാലും എല്ലാവർക്കും എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാം. അല്ലാതെ വലിയവർക്ക് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവർക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ എന്താ പറയാ പുരുഷയോനിയിലുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ, അങ്ങനെയില്ല. എല്ലാവർക്കും എന്ത് സാധിക്കും? ഭഗവാനെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ അതവിടെ എടുത്തു പറയുന്നത്. പിന്നെ ഇനി എന്താ പറയണത്? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് ഭഗവാൻ ലാസ്റ്റ് കൺക്ലൂഷൻ പറയുന്നത്. നമുക്ക് എന്താണ്? മന്മനാഭവ മദ്ഭക്ത മത്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. എന്നിൽ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്ത് സാധിക്കും? ഭഗവാനിൽ പൂർണ്ണമായിട്ടും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ചിരിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനിൽ തീർച്ചയായിട്ടും ശരണം പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന്
ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതൊക്കെയാണ്? ദൈവിക പ്രകൃതി. ഭൗതിക പ്രകൃതി, ദൈവിക പ്രകൃതി. ദൈവിക പ്രകൃതി, ഭൗതിക പ്രകൃതി. രണ്ട് ശക്തികള് ഭൗതിക പ്രകൃതിയും ദൈവിക പ്രകൃതിയും. അതായത് ആന്തരിക ശക്തിയും ബഹിരംഗ ശക്തിയും. ആന്തരിക ശക്തി രാധാറാണി, ബഹിരംഗ ശക്തി ദുർഗാദേവി. 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? വ്യാമോഹം ബാധിക്കാത്ത ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യനുമായ പരമ്പുരുഷനാണ് എന്നറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇതാണ് പറയാം. അതായത് ഭഗവാന്റെ സുരക്ഷിതരാണ്. വ്യാമോഹം ബാധിക്കാത്തവര് അല്ലെ, അങ്ങനെയുള്ളവർ എന്താണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും. അവര് ഭഗവാനെ മനസ്സിലാക്കുക. ആദി കാരണനാണ് ഭഗവാൻ, അവ്യനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി ഭഗവാൻ എപ്പോഴും അവർ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. ഭഗവാനെ എങ്ങനെ ആരാധിക്കാനെന്നാണ് ഭഗവാൻ 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അവരെങ്ങനെ ആരാധിക്കുന്നത്? ഭഗവാന്റെ കീർത്തനം ആലപിക്കുക, നിത്യതാർത്ഥത്തോടുകൂടി പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടും അവരെന്ത് ചെയ്യും? ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിച്ചുകൊണ്ടിരിക്കും. അവര് സദാ മമതാബന്ധത്തിലായിരിക്കും ഭഗവാനായിട്ട്. ഭഗവാനെ ആരാധിച്ചുകൊണ്ട്. 22ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. എല്ലാവരും സംശയം തീർന്നല്ലോ അതോടുകൂടി നമ്മുടെ അല്ലെ? നമ്മള് ഭഗവാനോടൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ അതെനിക്ക് വേണ്ടാത്തതായിരുന്നു അല്ലെ? നമുക്ക് നമ്മളെ മക്കള് കരയുമ്പോ കുട്ടികൾക്ക് അവർക്ക് നമ്മളെല്ലാം മേടിച്ചു കൊടുക്കില്ല. കാരണം നമുക്കറിയാം അവർക്ക് അത് കൊടുത്താൽ ശരിയാവില്ല. അപ്പൊ അത് കൊടുക്കില്ല. നമ്മളാരാണ്? ഭഗവാൻ പിതാവാണ് അല്ലെ? നമുക്ക് ബീജം പ്രദാനം ചെയ്ത ഭഗവാനാണ് നമ്മൾ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ മക്കള് നമ്മളോട് ചോദിക്കുമ്പോ നമ്മൾ കൊടുക്കാത്ത പോലെയാണ് ഭഗവാൻ നമുക്ക് തരാത്തത്. നമ്മളെ അച്ഛൻ ഭഗവാനാണ്. നമ്മൾ ഇതേപോലെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ നമുക്ക് തരില്ല. അപ്പൊ നമ്മളെന്ത് പറയും? നമ്മൾ എത്ര പറഞ്ഞിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ഒരു കാര്യം നടക്കൂല എന്നറിയും. പക്ഷെ ഇപ്പൊ മനസ്സിലായല്ലോ, നമുക്ക് വേണ്ടത് എന്താണെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമുക്കേ അതറിയാത്തത്. കുട്ടികളെ പോലെ ചിന്തിച്ചാൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലായി. നമുക്ക് വേണ്ടത് എന്താണെന്ന് ഭഗവാൻ അറിയുന്നത് കൊണ്ട് എന്താണോ വേണ്ടത് അത് മാത്രം നമുക്ക് തരും ഭഗവാൻ. അല്ലാത്ത നമുക്ക് തരില്ല. പിന്നെ നമുക്ക് ആ പരാതി തീർന്നു നമ്മുടെ ഇന്നത്തോടുകൂടി. പിന്നെ ഒരു കാര്യം കൂടി ഭഗവാൻ പറഞ്ഞു, നമുക്കുള്ളത് ഭഗവാൻ നിലനിർത്തി തരുകയും ചെയ്യും അല്ലെ? നിങ്ങൾക്ക് എന്തപ്പോ വേണ്ടത്? സംസാരിക്കാനാ? ലീവ് മീറ്റിംഗ് കൊടുക്കണം. അപ്പൊ നമുക്ക് വേണ്ടത് ഭഗവാൻ എന്ത് ചെയ്യും? നമുക്കുള്ളത് നിലനിർത്തി തരുകയും ചെയ്യും. അപ്പൊ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, അത് നമുക്ക് വേണ്ടാത്തതായിരുന്നു. നമുക്ക് എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കാത്തത് കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാം, അത് നമുക്ക് വേണ്ടതായിരുന്നു, അത് ഭഗവാൻ തന്നതാണെന്ന്. അപ്പൊ നമുക്ക് അത് ഇന്നത്തോടുകൂടി ആ ഒരു കാര്യത്തിൽ നമുക്ക് തീരുമാനം. ഇനി നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ആർക്കും. ഇനി 25ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്?
ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരെ പ്രാപിക്കും. പിതൃപൂജകൾ ചെയ്യുന്നവർ പിതൃക്കളോടൊപ്പം പോകും. എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജീവിക്കും എന്ന് പറയുന്നു. ഭഗവാനെ ആരാധിക്കുന്നവർ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ ഒരു വ്യത്യസ്തം മറ്റുള്ള ദേവന്മാരെ സൂര്യപ്രകാദികളെ പിന്നെ പിതൃപൂജയൊക്കെ ചെയ്യുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് അവരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ജീവിക്കും, ജനിക്കും. അപ്പൊ ഭഗവാന്റെ ലോകത്ത് പോയിട്ട് നമ്മൾ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് അവിടെ എന്തില്ല, ജനന മരണമില്ല. മറ്റുള്ളവരെ ആരാധിക്കുന്നവരെന്താണ്, നമ്മളൊക്കെ ഭൗതിക ലോകത്തിലാണ് അവരൊക്കെ അല്ലെ. അപ്പൊ അവിടെ പോയിട്ട് നമ്മൾ ജന്മം എടുക്കുമ്പോ പിന്നെ നമുക്ക് എന്തുണ്ടാവും, അവിടെ നിന്ന് മരണം ഉണ്ടാവും. ജന്മം എടുത്താൽ നമുക്ക് ജനനം ഉണ്ടെങ്കിൽ മരണം ഉണ്ടല്ലോ. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാണ്, അത് മാറ്റാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അപ്പൊ അവിടെയൊക്കെ ജനന മരണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എന്ത്, മൂഢന്മാരാണെന്ന്, പിന്നെ വിധി പ്രകാരമല്ലാതും പറയുന്നത്. അല്ലാതെ അവരെ ആരാധിക്കുന്നത് കൊണ്ടല്ല പ്രശ്നം, നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് ഭഗവാൻ ഈ പറയുന്നത്. അതൊരു സംശയം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിതൃകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ മുമ്പ് പറഞ്ഞിട്ടില്ല പിതൃകർമ്മങ്ങൾ ചെയ്യണമെന്നു. അവരെ ആരാധിക്കേണ്ടെന്നാ പറഞ്ഞ, കർമ്മം ചെയ്യണ്ടെന്നല്ല പറഞ്ഞ, അവരെ ആരാധിക്കരുതെന്ന്. ചിലവരുണ്ടാവും അവര് ഫോട്ടോ ഒക്കെ വെച്ച് ആരാധിക്കുന്നവരൊക്കെ ഇല്ലേ, പൂജാ റൂമിലൊക്കെ ചില ഫോട്ടോസ് അങ്ങനെ ആരാധിക്കുന്നതാ പറയുന്നത്, കർമ്മം ചെയ്യരുതെന്നല്ല പറഞ്ഞത് കേട്ടോ. മാതാജി, ഒരു സംശയം. ഈ 1000 പേജുള്ള ഈ പുസ്തകം ഉണ്ടല്ലോ, ഈ ഹരേ കൃഷ്ണ എന്നുള്ള ഈ പുസ്തകം ഭഗവത്ഗീതന്റെ, ഇതിലിപ്പോ ഈ 18 അധ്യായത്തിലും എല്ലാം ഉൾപ്പെട്ടോ? അതിന്റെ ഉള്ളടക്കമായോ? ഇല്ല, നമ്മൾ 9ാമത്തെ അധ്യായമായിട്ടുള്ളൂ. അതല്ല പറയുന്നത്, അത് കംപ്ലീറ്റ് എടുക്കുന്നില്ലല്ലോ. 18 ദിവസത്തെ ക്ലാസ് അല്ല ഇപ്പൊ നിങ്ങൾ എടുക്കുന്നുള്ളൂ. ഇത് ഓവർവ്യൂ ക്ലാസ് അല്ലേ പ്രഭു. ഒരു ലെവൽ, ഒന്നാമത്തെ 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ഓരോ അധ്യായത്തിന്റെ ഒരു സമ്മറിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഓരോ അധ്യായത്തിൽ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. അത്രേ ഉള്ളൂ. നമ്മള് 2ാമത്തെ ലെവലിലാണ് ഫുൾ എടുക്കുക. ഫുള്ള് 700 ശ്ലോകം എടുക്കുന്നത് അങ്ങനെയാണ്. പുസ്തകം തന്നെയല്ലേ നോക്കിയാണെങ്കിൽ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്, എനിക്ക് കാണുന്നില്ല. ആരെങ്കിലും കാണുന്നുണ്ട്? അതെ അതെ, അത് തന്നെയാണ്. അതെട്ടോ. ഇനി ക്വസ്റ്റ്യൻസ് 2 കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ ലീവ് ചെയ്യേണ്ടവർക്ക് ലീവ് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ അവർക്ക് ലേറ്റ് ആവില്ലേ. അടുത്തത്, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? ചെയ്യുന്നതെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പറയുന്നത്. അത് എന്നെ മനസ്സുറപ്പിക്കുക, എന്നിൽ മനസ്സുറപ്പിക്കുക, എന്നെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. മന്മനാമവ ഭക്ത മത്യാജീമ നമസ്കുരു, അതാണ് ശ്ലോകം പറയുന്നത് അല്ലെ. ഇനി രാജവിദ്യ രാജകൃഷ്യം ഇതിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ഭക്തിയുത സേവനമാണ് രാജവിദ്യയെ കുറിച്ച് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭക്തിയുടെ സേവനം ചെയ്യാനാണ് ഭഗവാൻ എല്ലാവരോടും പറയുന്നത് ഇതിൽ അല്ലെ. അതിന് 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അതിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു പോണം? ഭക്തിയുടെ സേവനം ചെയ്യണം എന്നാണ് നമ്മളോട് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അതാണ് ലാസ്റ്റ് ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞത്, ഭഗവാനെ മനസ്സിലർപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാൻ ആരാധിക്കണം, പ്രണമിക്കണം. ഇതൊക്കെ ചെയ്യാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറഞ്ഞുതരാം. നമുക്ക് ഈ ഭൗതിക ലോകത്തുനിന്ന് നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ